സർവഭൂതാനാം ദുഷ്ടരേ രാമയൻ സർവഭൂതാനി യന്ത്രാരോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മളിന്ന് 18-ാം അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കാണ്. നമ്മൾ എത്ര ശ്ലോകം എടുത്തത്? 60ഓ? 59 അടുത്ത 60-ാമത്തെ ശ്ലോകത്തില് എന്താ ഇന്നലെ നമ്മൾ പറഞ്ഞത്? 60 ഇന്നലെ എടുത്തല്ലോ. എന്താ നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞത്? ഇതൊക്കെ പറഞ്ഞ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് പല സ്ഥലത്തും പറഞ്ഞു. ലാസ്റ്റ് അധ്യായത്തിലും ഭഗവാൻ അത് തന്നെ പറഞ്ഞത്. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം. ഭഗവാൻ അറിയണമെങ്കിൽ, ദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന സത്യം മനസ്സിലാക്കണമെങ്കിൽ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി ഉണ്ടെങ്കിലേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. ഭക്തന്മാർക്കാണ് ഭഗവാന്റെ സംരക്ഷണം കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളിൽ എന്ത് വേണം? ഭഗവാനെ ആശ്രയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ചെയ്യുകയാണെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സകല ക്ലേശങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കും. പിന്നെന്താ പറഞ്ഞത്? ഭഗവാനെ അനുസരിക്കാത്തവർക്കാണെങ്കിലോ നാശമായിരിക്കും ഫലമെന്നും ഭഗവാൻ പറഞ്ഞു. പിന്നെ അർജുനനോട് പറഞ്ഞു, നീ എന്ത് ചെയ്യണം? നിന്റെ നിയത കർമ്മം നീ ചെയ്തേ പറ്റൂ. അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിനക്ക് എന്താണ് വഴിപിഴച്ചു പോകുന്നവർ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അർജുനൻ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാല് അർജുനോട് പറയാണ്, നീ വഴിപിഴച്ചു പോകും. നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ എന്ത് ചെയ്യണം? യുദ്ധത്തിൽ ഏർപ്പെടാൻ തന്നെ വേണം. കാരണം നീ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് പറഞ്ഞു. പിന്നെ നമ്മുടെ ധർമ്മം നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ മറ്റുള്ളവരുടെ ധർമ്മം ശരിയായി ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് എന്ത്? നമ്മുടെ ധർമ്മം തെറ്റി ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്തിരി തെറ്റിയാലും വിരോധമില്ല. പക്ഷെ മറ്റുള്ളവരുടെ ധർമ്മം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നേക്കാളും നല്ലത് നമ്മുടെ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് തെറ്റിയാലും വിരോധമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത് നമുക്ക് അല്ലെ. അത്രയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് തോന്നുന്നു അല്ലെ. ഹരേ കൃഷ്ണ. ഇനി 60-ാമത്തെ ശ്ലോകം. 60-ാമത്തെ നമ്മൾ എടുത്തു. 61 തൊട്ട് എടുക്കേണ്ടത് അല്ലെ. പറഞ്ഞത്, വ്യാമോഹം കൊണ്ട് നീ ചെയ്യാതിരുന്നു കഴിഞ്ഞാലും നിനക്ക് ഇപ്പൊ ഇഷ്ടമില്ല എന്ന് തോന്നുന്ന കാര്യം നീ ചെയ്യേണ്ടതായിട്ട് വരും അത് എന്നാണ് ഭഗവാൻ അർജുനോട് 60-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞത്. 61 ഒട്ടിഞ്ഞെടുക്കണം. അപ്പൊ അർജുനോട് പറഞ്ഞു, നീ വ്യാമോഹം കൊണ്ട് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാതെ ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്യാതിരുന്നു കഴിഞ്ഞാലും നിനക്ക് എന്ത് ചെയ്യേണ്ടി വരും? നീ അത് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. കാരണം എന്തുകൊണ്ടാണ്? നിന്റെ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണ. നീ ഒരു ക്ഷത്രിയനായതുകൊണ്ട് നിനക്ക് ഇപ്പൊ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ അനിഷ്ടമായിട്ട് തോന്നുന്ന കാര്യം നീ ചെയ്യേണ്ടതായിട്ട് തന്നെ വരുന്ന് ഭഗവാൻ പറഞ്ഞു അർജുനന്റെ അടുത്ത്. ഇനി 61-ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശ്വര സർവഭൂതാനാം ഹൃദയേഷുർജന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന,
അർജുനനോട് പറയാണ്, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ജീവാത്മാക്കളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നു, ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നാ പറയുന്നത് ഭഗവാൻ. ഭഗവാൻ എവിടെ ഇരിക്കുന്ന? എല്ലാവരുടെയും ഹൃദയത്തിലാണെന്ന്. അപ്പൊ ഈ ഹൃദയം മാറ്റിവെച്ച ഭഗവാൻ മാറിപ്പോവോ? മാറ്റിയ ഹൃദയത്തിലും ഉണ്ടാവുമല്ലോ മാതാജി. ഏത്? മാറ്റിയ ഹൃദയത്തിലും ഉണ്ടാവുമല്ലോ ഭഗവാൻ. അപ്പൊ ഹൃദയം മാറ്റി വെക്കുമ്പോ ഭഗവാൻ പോകുന്നാണ് അതിന്റെ അർത്ഥം? നമ്മുടെ ഉള്ളിലുണ്ട് ഭഗവാൻ. ആ മനുഷ്യന്റെ ഹൃദയം വന്നിട്ടുള്ളത് ആ ഹൃദയം അതിനകത്തുണ്ടല്ലോ. അപ്പൊ എന്റെ ഹൃദയം മാതാജിക്ക് വെച്ച് എന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ മാതാജിയുടെ ഉള്ളിലേക്ക് പോകും അല്ലെ? നമ്മുടെ ശരീരത്തിൽ വരുന്ന ഏത് ഹൃദയമായാലും അതിലും ഭഗവാൻ ഉണ്ടാവുമെന്നാണ്. നമ്മുടെ ഹൃദയം ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഭഗവാനെ കാണാൻ പറ്റോടെ? ഓരോ ജീവാത്മാവിനും ഓരോ നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ മാതാജി തീർച്ചയായിട്ടും കാണും. നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ അവിടെ ഭഗവാൻ കാണും. യുക്തിവാദം ആവുകയാണോ മാതാജി? യുക്തിവാദം ആവുകയാണോ? അപ്പൊ നമ്മൾ പറയുന്ന ഹൃദയം അല്ല ഭഗവാൻ ഇരിക്കുന്ന ഹൃദയം. അതായത് നമ്മൾ ഈ പറയുന്ന ഹൃദയമല്ല നമ്മൾ വിചാരിക്കുന്ന നമ്മളെ ഹൃദയം എന്ന് വെച്ചാൽ ഈ ഭൗതിക ശരീരത്തിലുള്ളത് അല്ലേ? അല്ലേ? നമ്മൾ ഈ പറഞ്ഞ ഭൗതിക ശരീരത്തിലുള്ള ഹൃദയമല്ല ഭഗവാൻ ഇരിക്കുന്ന ഹൃദയം കേട്ടോ. നമ്മൾ ഈ പറയുന്നത് അതല്ല, അതൊന്നും നമ്മൾ ആത്മീയമായിട്ടാണ് അത് പറയണത്. എന്താ പറയാ, അതീന്ദ്രിയമായിട്ടുള്ള കാര്യമാണ്. ഭഗവാൻ ഇരിക്കുന്നത് എപ്പോഴും അതീന്ദ്രിയത്തിലായിരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ ഹൃദയം നമ്മൾ വിചാരിക്കുന്ന ഈ ഹൃദയമല്ല അത്. അപ്പൊ അത് അവിടെ തന്നെ ഉണ്ടാവും ഭഗവാൻ കേട്ടോ. അർജുന പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭൗതിക ശക്തിയാൽ നിയന്ത്രിക്കുന്ന യന്ത്രം, ആ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയാണ് ആര്? ഭഗവാൻ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകൊണ്ട് ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏതു തരക്കാരാണെന്നത് പ്രശ്നമല്ല. ഓരോ ജീവസത്തയ്ക്കും അതിന് മാത്രം അനുയോജ്യമായ ഒരു ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. ആ ജീവാത്മാവിന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് ഇതിന്റെ ഉദ്ദേശം. ഇപ്പൊ ഒരു രണ്ടുപേര് കാർ ഓടിക്കുകയാണെങ്കിൽ, കാറിൽ സഞ്ചരിക്കുമ്പോൾ ഒരു കാറ് വേഗത കുറഞ്ഞു പോകുന്നു, ഒരു കാറ് വേഗത കൂടിയിട്ട് പോകുകയാണെങ്കിൽ കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏത് തരക്കാരാണെന്ന് പ്രശ്നമില്ല. അതാണ് വേഗത കുറഞ്ഞതിനേക്കാൾ വേഗത കൂടിയ കാറ് ഇതിനേക്കാളും വേഗത്തിൽ പോകും. അപ്പൊ ഓരോ ജീവാത്മാവിനും അത്തരത്തിലുള്ള ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് പ്രകൃതി നൽകുന്നത്. കാരണം ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാണ് ഇവിടെ ആരുടെ ഉദ്ദേശം? ഭഗവാന്റെ ഉദ്ദേശം. അപ്പോ വേഗത്തിൽ ഓടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ശരീരം, ഇപ്പൊ ആമയും മുയലും എടുത്തു കഴിഞ്ഞാൽ അല്ലെ, ഇപ്പൊ മുയലും ആമയും എങ്ങനെയാണ്? മുയല് വേഗം പോകും, ആമ പതുക്കെ പോകും അല്ലെ. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്ന, പതുക്കെ പോണെന്ന് വിചാരിക്കുന്ന ഒരു ജീവാത്മാവാണെങ്കിൽ അതിനെന്താണ്? ആമയുടെ ശരീരമായിരിക്കും കിട്ടുണ്ടാവുക. വേഗത്തിൽ പോണെങ്കിൽ ഇപ്പൊ മുയലിന് കിട്ടാം. അപ്പൊ ഇതൊക്കെ കിട്ടുന്നത് നമുക്ക് എങ്ങനെയാണ്? ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞുള്ളത്. അപ്പൊ കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം പരമാത്മാവ് ഉണ്ടാക്കി തരാണ് ചെയ്യുന്നത് അവിടെ. അപ്പൊ അതാണ് പ്രകൃതിയുടെ പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതിയെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയാണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാന് ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? പരമമായ ശാന്തി നേടാനും ശാശ്വതമായ പരമപദം പ്രാപിക്കാനും നിനക്ക് സാധിക്കും.
ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. പിന്നെ ഭഗവാൻ പറഞ്ഞാണ് എന്താണ്, ഇപ്രകാരം ഞാൻ നിനക്ക് പറഞ്ഞത് എന്താണ്, ഏറ്റവും രഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി നീ എന്ത് ചെയ്യണം? സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നിനക്ക് എന്താണോ ഹിതമെന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക. എന്താണ് പറയുന്നത്? അപ്പൊ ഇപ്രകാരം നിനക്ക് വിവരിച്ചു തന്നത് അതിരഹസ്യമായ ജ്ഞാനമാണ്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം നീ എന്ത് ചെയ്യണം? നിനക്ക് എന്താണോ ഹിതമെന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക. യഥേച്ഛസി തഥാ കുരു. ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിനുള്ള അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ലെന്ന് ധ്വനിപ്പിക്കുന്നു. അപ്പോ ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്ന് പറയുന്നതാണ് ജീവാത്മാവിനുള്ള അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ആരിടപെടുന്നില്ല? ഭഗവാൻ ഇടപെടുന്നില്ല എന്നാണ് ഇവിടെ ധ്വനിപ്പിക്കുന്നത്, മനസ്സിലാക്കി തരുന്നത്. സർവ ഗുഹ്യതമം ഭൂയ സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായി ജ്ഞാനം, സർവോത്തമമായ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പൊ എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായത് കൊണ്ട് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞത്? ഈ പരമഗുഹ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്, ഈ സർവോത്തമമായ ഉപദേശം നിനക്ക് നൽകുന്നത് അതുകൊണ്ടാണ്. ഇനിയും കേൾക്കൂ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമ്മൾ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ, അർജുനന്റെ പ്രയാസങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ട് ഭഗവാൻ പോയതിനു ശേഷമുള്ള അർജുനന്റെ പ്രയാസം. അപ്പൊ അർജുനൻ അതിൽ പറയുന്നുണ്ട്, ഞാൻ ഒട്ടും ഭഗവാനെ എന്താ പറഞ്ഞ കളിയാക്കിയിരുന്നു പറഞ്ഞല്ലേ. ഭഗവാൻ പ്രശംസ നടത്തുമ്പോഴൊക്കെ ഭഗവാനെ കളിയാക്കിയിരുന്നു എന്നൊക്കെ പറഞ്ഞ അർജുനൻ പ്രയാസപ്പെടായിരുന്നു. അതായത് അത്രയും പോലും അർജുനൻ എന്ത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നവിടെ ഭഗവാന് വലിയ സ്ഥാനമൊന്നും കൊടുത്തിരുന്നില്ല. എന്നിട്ട് ഭഗവാൻ എന്താണ് ഇവിടെ ചെയ്തത്? ഭഗവാൻ അർജുനന് അത്രയും സർവോത്തമമായിട്ടുള്ള ഉപദേശങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുനന്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആര് നോക്കുന്നത്? ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മന്മനാഭവ മത്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമൈ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും എന്നെ പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ പറയുന്നത് എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം ഞാൻ തീർത്തു പറയാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. മന്മനാഭവ മക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനെ പ്രിയോസിമേ. അപ്പൊ എപ്പോഴും ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, പ്രണമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും, ഭഗവാന് പ്രിയപ്പെട്ടവനായിട്ട് മാറാനും സാധിക്കും. തികച്ചും കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. ഇപ്പൊ ഏറ്റവും രഹസ്യമായ ജ്ഞാനമാണ് ഭഗവാൻ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എന്താണ്? ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഇതാണ് ഏറ്റവും രഹസ്യമായ ജ്ഞാനം. ഇത് ചെയ്യാൻ സാധിക്കുന്നത് ആർക്കാണ്? ഭഗവാന്റെ ഭക്തന്മാർക്ക്. ഭക്തനാകാനായിട്ട് യോഗ്യതയുള്ളവർക്കായിരിക്കും ഇത് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ഇത് സാധിക്കണമെന്നില്ല, എല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഭഗവാന്റെ ഭക്തനാകാനോ ഭഗവാൻ എപ്പോഴും സ്മരിക്കാനോ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനോ നമുക്കത് സാധിക്കണില്ല. നമ്മൾ അതിനെന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മൾ 100 കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്താൽ എന്താ പ്രോബ്ലം, ഇങ്ങനെ ചെയ്താൽ അതെന്താണത്? നമുക്ക് അതിനുള്ള സമയമായിട്ടില്ല എന്ന് മനസ്സിലാക്കാം. നമുക്ക് അതിനുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു യോഗ്യത വരുമ്പോ നമ്മളത് തന്നെത്താനെ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും നമ്മളിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു കാരുണ്യം നമുക്ക് ഉണ്ടാകണം. ഇത് നമ്മൾ എന്ത് വേണം? നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിലാണ് അതിലേക്ക് നമുക്ക് സാധിക്കുന്നത്. ഏറ്റവും രഹസ്യമായ ജ്ഞാനമാണ് ആ പറഞ്ഞത്. ഏതാണ്? ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഔദ്യോഗികമായി ധ്യാനിയാകേണ്ടതില്ല, ഒരു ധ്യാനിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയാം. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ധ്യാനിക്കേണ്ട തപസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യാൻ? ഭഗവാനെ സ്മരിക്കേണ്ട രീതിയിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുത്താൽ മതി. നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെയിലി നാമം ജപിക്കുന്നു. നമ്മൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ എഴുന്നേറ്റു, നമ്മൾ രാവിലെ തന്നെ
ഇപ്പൊ മംഗളാരതി കാണുന്നു, അത് കഴിഞ്ഞിട്ട് നാമം ജപിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം മുഴുവനും ഭഗവാനെ നിവേദിക്കുന്നു. പിന്നെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അപ്പൊ എന്താണ് പ്രസാദമാണ് കഴിക്കുന്നത്. അപ്പൊ അത് നമുക്ക് മനസ്സിലാവും. അതായത് എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതം തന്നെ നമ്മൾ എന്താക്കി മാറ്റാണ്? ഭഗവാന്റെ സ്മരണയ്ക്ക് അനുസരിച്ച് നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്തിയെടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ധ്യാനിയാകേണ്ടത് ആവശ്യമൊന്നും ഇല്ല. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. ഇപ്പൊ ഭഗവാൻ പറയുന്നത് സർവധർമ്മങ്ങളും ത്യജിച്ച്. ഇത്രയും നേരം ഭഗവാൻ എന്താ പറഞ്ഞത്? എല്ലാ ധർമ്മങ്ങളും ചെയ്യണം. നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ധർമ്മങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? നീ എല്ലാ ധർമ്മങ്ങളും വിട്ട് എന്നെ ശരണം പ്രാപിച്ചുകൊള്ള, ഞാൻ നിന്നെ സകല പ്രതികരണങ്ങളിൽ നിന്നും ക്ലിയർ ആവുന്നില്ല മാതാജി, ക്ലിയർ ആവുന്നില്ല, ഭഗവാൻ വന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് ക്ലിയർ ആവുന്നില്ല മാതാജി. സ്ട്രക്ക് ആവുന്നു മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ ഓക്കെയാണോ? ഇപ്പൊ ഇപ്പോഴോ? ഇപ്പൊ ക്ലിയർ ശരിയായിട്ടുണ്ടല്ലോ. ആവുന്നില്ല. ഓക്കെ. ഓക്കെ. പറഞ്ഞ സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമ്മളോട് ഈ ലാസ്റ്റ് ഒന്നാമത്തെ ശ്ലോകം 700 ശ്ലോകം ഉണ്ട് ഭഗവത്ഗീതയില്. ലാസ്റ്റ് 18-ാം അധ്യായത്തിൽ 66-ാമത്തെ ശ്ലോകത്തിൽ വന്നാണ് ഭഗവാൻ എന്ത് പറയണത്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് നീ എന്നെ ശരണം പ്രാപിച്ചോളാം, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. ഇത്രയും നേരം എന്താ പറഞ്ഞിരുന്നത്? നമ്മള് ചെയ്യണം, എല്ലാ ധർമ്മം നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്, എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു. ഇവിടെ പറയണെന്ന് വെച്ചാൽ എന്താണ്? ഇതെല്ലാം അനുഷ്ഠിച്ച ഒരു ഭക്തനോടാണ് ഈ പറയുന്നത്. നമുക്ക് ബാധകമല്ല, ഒരു ഭക്തനോടാണ് പറയുന്നത്. അങ്ങനെ ഭക്തനായ ഒരു വ്യക്തി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആ വ്യക്തിക്ക് ആരോടും കടപ്പാടില്ല, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാന്ന് മാത്രമല്ല. അത് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്താണ്? അത് എല്ലാവരോടുള്ള ചെയ്യുന്നതിന് തുല്യമായിട്ട് മാറും. കാരണം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അങ്ങനെ ഒരു ഭക്തനോടാണ് ഭഗവാൻ എന്ത് പറയണത്? സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. അപ്പൊ നീ ഇനി എന്നെ മാത്രം ശരണം തേട, അപ്പൊ നിന്നെ ഞാൻ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ പറയുന്നത്. പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. അപ്പൊ പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. അപ്പൊ ഏറ്റവും ഗോപ്യമായിട്ടുള്ള ഒരു അംശം എന്ന് പറയുന്നത് എന്താണ്? പൂർണ്ണ ബോധത്തോടെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. മാം ശുച എന്ന പദ പ്രയോഗം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട, വിഷാദിക്കേണ്ട എന്നെല്ലാം ഇത് ധ്വനിപ്പിക്കുന്നു. അപ്പൊ നീ ഭയപ്പെടേണ്ട, നീ ശങ്കിക്കേണ്ട, നീ വിഷാദിക്കേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ ധർമാനുഷ്ഠാനങ്ങളെയും ത്യജിച്ച് സ്വയം കൃഷ്ണനെ സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാകാം. വെറുതെയാണ് ആ മനസ്താപം. അപ്പൊ എങ്ങനെയാണ് എല്ലാ ധർമാനുഷ്ഠാനങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് ഭഗവാന് സ്വയം സമർപ്പിക്കുന്നതെന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാകാം. വെറുതെയാണ് ആ മനസ്താപം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് എങ്ങനെയുള്ളവരോടാണ് പറയണത്? ഭക്തന്മാരാണ് ചെയ്യാനായിട്ട്, ഭക്തന്മാരോടാണ് പറയുന്നത് ഭഗവാൻ. എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുക, ഭഗവാന് സറണ്ടർ ആവാന്ന് പറയുന്നത്. പക്ഷെ ചോദിക്കുന്ന എല്ലാ ധർമ്മങ്ങളെയും ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാകാം. അവരെങ്ങനെയാണ്? അവർ മുഴുവനായിട്ട് ആകാത്തത് കൊണ്ടാണ് അവരങ്ങനെ വ്യാകുലപ്പെടുന്നത്. പക്ഷെ ഇതെന്താണ്? അത് വെറുതെയാണെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള മനസ്താപം വെറുതെയാണ്. കാരണം ഭഗവാൻ ആരാണ്? ഋഷികേശനാണ്, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ആ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ആർക്ക് സാധിക്കും? നമുക്ക് സാധിക്കും. കാരണം എല്ലാവരുടെയും നാഥനാണ് ആര്? ഭഗവാൻ. ഇതം തേ നാതപസ്കായ ഭക്തായ കഥാചന നാചാശു ശ്രുഷവേ വാച്യം നച മാം യോപ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ജ്ഞാനം ഉപദേശിക്കരുത്. ഇപ്പൊ തപസ്സില്ലാത്തവർക്ക്, ഭക്തി ഇല്ലാത്തവർക്ക്, ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്ക്, ഭക്തിയുടെ സേവനം ചെയ്യാത്തവർക്കൊന്നും എന്ത് പാടില്ല? പിന്നെ എന്നോട് അസൂയുള്ളവർക്കൊന്നും ഈ രഹസ്യമായ ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പൊ എല്ലാവരോടും ചെന്ന് നമുക്കിത് പറയാൻ പാടില്ല എന്ന് പറയുന്ന ഭഗവാൻ ഭക്തി ഇല്ലാത്തവർക്കോ സേവന കർമ്മത്തിൽ താല്പര്യം ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ
ഏർപ്പെടാത്തവർക്ക്, അസൂയുള്ളവരോടൊന്നും നമ്മൾ എന്ത് പാടില്ല? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കാനായിട്ട് പാടില്ല. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ അറിവുണ്ടാകുക സാധ്യമല്ല തന്നെ. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ നമ്മള് ഒരിക്കലും എന്ത് ചെയ്യരുത്? ഭഗവാനിൽ ഭക്തന്മാരല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് പാടില്ല. അവർക്ക് ഉണ്ടാവില്ല. പിന്നെ ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാതെ. അപ്പോൾ നമ്മൾ ഈ പരമ്പരയിലൂടെ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത നമുക്ക് അറിയണമെങ്കിൽ എന്ത് വേണം? ആ പരമ്പരയിലൂടെ വന്ന വ്യക്തികളിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്? ഭഗവത്ഗീത മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആധികാരികത ഇല്ലാത്തവരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഇത്തരത്തിലുള്ള ജ്ഞാനം നമ്മൾ അറിയാനായിട്ട് പാടില്ല. അങ്ങനെ മനസ്സിലാക്കാതെ നമ്മൾ ആരും എന്ത് ചെയ്യരുത്? ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കരുത്. അതായത് നമ്മൾ വിചാരിക്കും നമ്മൾ ഇപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കുറെ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, നമുക്കിത് വായിച്ചാൽ മനസ്സിലാക്കുമെന്ന് വിചാരിച്ച് നമ്മൾ സ്വന്തമായിട്ട് ഇരുന്ന് വായിച്ച് അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം നമ്മളത് ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കേണ്ടത്. യാ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിമയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവനെ ശുദ്ധമായ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ഈ പരമരഹസ്യമായ ജ്ഞാനമാണിത്. അത് എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ എങ്ങനെയാണ്? അവന് ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾക്ക് എവിടേക്ക് എത്താനും സാധിക്കും? ഭഗവാനിലേക്ക് എത്താനായിട്ടും സാധിക്കും, തിരിച്ചെത്താൻ സാധിക്കുന്ന പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ അവിടെ നിന്ന് വന്നതുകൊണ്ടാണ് നമ്മൾ തിരിച്ചെത്താന്ന് പറയുന്നത് അല്ലെ. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ അറിവുണ്ടാവുക സാധ്യമല്ല. ഇപ്പൊ തന്നെ പറഞ്ഞത്. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃതമഃ ഭവിതാന ച മേ തസ്മാത് തസ്മാദന്യ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃതമഃ ഭവിതാന ച മേ തസ്മാദ്യൻ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പോ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവനാണ് ഏറ്റവും ശുദ്ധഭക്തിയുടെ സേവനം സുനിശ്ചിതമാണെന്ന് പറഞ്ഞല്ലേ. ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് സുനിശ്ചിതമാണെന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തില്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഇനി വേറൊരാൾ ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്യക്ഷേത്യേചയാ ഇമം ധർമ്മ്യം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടം സ്വാമീതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ പരിപാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ആരാണോ നമ്മൾ തമ്മിൽ പറഞ്ഞ ഈ സംഭാഷണം പഠിച്ചറിയുന്നത് അവരെ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നവര് ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്രദ്ധവാനാന സൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്തശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. അപ്പൊ അസൂയ തീണ്ടാതെ വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കുന്നവൻ എന്ത് സാധിക്കും? പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനോട് അസൂയ ഇല്ലാതെ ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി ആരാണോ അത് ശ്രദ്ധിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് ഈ പാപപ്രതികരണങ്ങളൊന്നും ഇല്ലാതെ മുക്താത്മാവായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. കച്ചിദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ടസ്തേ ജനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ല. അപ്പൊ അർജുനനോട് ചോദിക്കാണ്, നീ ഇതൊക്കെ ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അപ്പൊ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായി വ്യാമോഹം, അതിപ്പോ നിന്റെ മാറിയില്ലേ എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്.
ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ സാധാരണ പുസ്തകമല്ല, പരമദിവ്യോത്തമ പുരുഷൻ തന്നെ പറഞ്ഞതാണ്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു കവിയോ ഒരു നോവലിസ്റ്റോ എഴുതിയിട്ടുള്ള ഒരു സാധാരണ പുസ്തകമല്ല. മറ്റുള്ള പുസ്തകങ്ങൾ പോലെയല്ല എന്ത് ഭഗവത്ഗീത, അത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞതാണ്. കൃഷ്ണനിൽ നിന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകുമെന്ന് ഉറപ്പാണ്. അയാൾ അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകും. അപ്പൊ ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിപുരുഷനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് നമ്മൾ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ നമുക്ക് ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആരാവും? മുക്താത്മാക്കളാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അജ്ഞാന തമസിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുമെന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോ എന്റെ വ്യാമോഹം മാറി എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്, മാത്രമല്ല അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. ഈ ശ്ലോകത്തിലെ മോഹം എന്ന പദം ശ്രദ്ധേയമാണ്. ജ്ഞാനത്തിന് വിരുദ്ധമാണ് മോഹം. എല്ലാ ജീവാത്മാക്കളും എന്നത്തേക്കും ഭഗവത് ദാസന്മാരാണെന്ന ബോധം തന്നെ യഥാർത്ഥ ജ്ഞാനം. അപ്പൊ യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? നമ്മളെല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണ്, ഭഗവാനാണ് ആസ്വാദകൻ എന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. ഈ നില മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്നും ഭൗതിക ലോകത്തിന്റെ ഉടമയാണ് താനെന്നും ജീവാത്മാവ് വിശ്വസിക്കുന്നു. ഭഗവാന്റേതായ ഒരു ഉത്തമ ഭക്തന്റെയോ കരുണയുണ്ടായാൽ ഈ മോഹം ഒഴിയും. ഇത് മറന്നിട്ട് എന്ത് ചിന്തിക്കും? താനാണ് ഈ ഭൗതിക ലോകത്തിന്റെ ഉടമ എന്ന് ചിന്തിക്കുക. അത് മാറെങ്ങനെയാണ്? ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തന്റെ കരുണ കൊണ്ടാണ് അത് മാറാനായിട്ട് സാധിക്കുന്നത്, ആ മോഹം മാറുന്നത്. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ ഇത്യഹം വസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമസ്രൗഷ അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. അപ്പൊ പറയാണ് സഞ്ജയൻ, മഹാത്മാക്കളായിട്ടുള്ള ശ്രീകൃഷ്ണാർജുനന്മാര്, കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു എന്ന് സഞ്ജയൻ പറയാണ്. വ്യാസപ്രസാദാച്യുതവാനേ തദ്ഗുഹ്യമഹംപരം യോഗം യോഗേശ്വര കൃഷ്ണാത് സാക്ഷാത് കഥയതാ സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഇവിടെ വ്യാസദേവന്റെ ശിഷ്യനാണ് ആര്? സഞ്ജയൻ. ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഭഗവാൻ അറിയാൻ ആർക്ക് സാധിച്ചത്? സഞ്ജയന് സാധിച്ചത്. സഞ്ജയന്റെ ആഗ്രഹം കൊണ്ട് സാധിച്ചതല്ല, ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് സഞ്ജയന് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടിയത്. അപ്പൊ നമുക്ക് അവിടെ മനസ്സിലാക്കാം, ഒരു ഗുരുവിന്റെ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനും കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. എല്ലാ യോഗികളുടെയും ഈശ്വരനായിട്ടുള്ള ഭഗവാനെ നമുക്ക് അറിയാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? സഞ്ജയൻ അറിയാൻ സാധിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ്. വ്യാസദേവൻ എന്ന് വെച്ചാല് ശിഷ്യനാണ്, ഗുരുവാണ്. സഞ്ജയന്റെ ഗുരുവാണ് വ്യാസദേവൻ. ആ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവസരം കിട്ടിയതെന്ന് ഇവിടെ സഞ്ജയൻ ഓർക്കാണ്. സഞ്ജയന്റെ ആധ്യാത്മിക ഗുരുവാണ് വ്യാസൻ. ഭഗവാനെ തനിക്ക് അറിയാൻ സാധിച്ചത് വ്യാസപ്രസാദം കൊണ്ടാണെന്ന് സഞ്ജയൻ സമ്മതിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ടത് നേരിട്ടല്ല, ഗുരുവിലൂടെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയേണ്ടത് എങ്ങനെയാണ്? ഒരു ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമുക്ക് നേരിട്ട് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. രാജൻ സംസ്മൃത്യ സംവാദം ഇമം അത്ഭുതം കേശവാർജുനയോ പുണ്യം ഋഷ്യാമി ച മുഹുർമുഹു.
കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പൊ കൃഷ്ണ അർജുനന്മാരുടെ ഈ അത്ഭുതകരമായ പുണ്യ സംവാദം അത് വീണ്ടും വീണ്ടും ഞാൻ ഓർത്തോർത്ത് എന്താണ് അനുനിമിഷം ആനന്ദ പുളകിതനാകാണ്. രാജാവിനോട് പറയാണ് കൃഷ്ണനും അർജുനനും തമ്മിലുണ്ടായ അത്ഭുതകരമായിട്ടുള്ള പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉദിക്കും. തൽഫലമായി അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ല, നിരന്തരമായി തന്നെ ജീവിതാനന്ദം അനുഭവപ്പെടും. ഭഗവാനിൽ നിന്ന് എന്താ പറയാ, ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധം ഉദിക്കുകയും ചെയ്യും. ആ ജ്ഞാനം വർദ്ധിച്ചു വരും. അത് താൽക്കാലികമായിട്ടല്ല, നിരന്തരമായിട്ട് സ്ഥിരമായിട്ട് ജീവിതത്തിൽ ആനന്ദം അനുഭവിക്കാനും സാധിക്കും. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. ഇവിടെ പറയാണ് കൃഷ്ണന്റെ ആ അത്ഭുതാവഹമായിട്ടുള്ള രൂപം ഭഗവാൻ ഇപ്പൊ എന്തൊക്കെ ആലോചിക്കാണ്. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനായിട്ട് ഭഗവാനെ കണ്ടു, ചതുർബാഹു രൂപത്തിൽ ഭഗവാനെ കണ്ടു, പിന്നെ എന്താണ് വിശ്വരൂപത്തിൽ ഭഗവാനെ കണ്ടു, കാലരൂപത്തിൽ കണ്ടു. ഇവിടൊക്കെ അത്ഭുതാവഹമായിട്ടുള്ള രൂപങ്ങളാണ് ഭഗവാന്റെ. അത് ഓർക്കും തോറും വിസ്മയം വർദ്ധിച്ചു കൊണ്ടുവരാണ്, എനിക്ക് വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ സഞ്ജയൻ പറയുന്നത്. യത്ര യോഗേശ്വരോ കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇവിടെ സഞ്ജയന്റെ അഭിപ്രായം പറയാണ്, എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്, ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും ഉണ്ടാകുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ പറയാനുണ്ട്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാ നിധിർമതിർമമ. അപ്പോ ഇവിടെ ധൃതരാഷ്ട്ര തന്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയൻ നേരിട്ട് പറയുന്നു. കൃഷ്ണൻ കൂടെ ഉള്ളത് കൊണ്ട് അർജുനന്റെ കക്ഷി വിജയിക്കുമെന്നും ഉറപ്പിക്കാം. ഇവിടെ നമ്മൾ പറയാം, ഫസ്റ്റ് അധ്യായം തുടങ്ങുന്നത്, ഭഗവത്ഗീത തുടങ്ങുന്നത് എങ്ങനെയാണ്, ധൃതരാഷ്ട്ര ചോദ്യത്തിലൂടെയാണ് അല്ലെ. എന്താണ് ചോദ്യം വന്നത്, ധൃതരാഷ്ട്രൻ എന്താ ചോദിച്ചത്, ശ്ലോകം ഏതാണ്? കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ എന്റെ പുത്രന്മാരും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആര് ചോദിക്കുന്നത്, ധൃതരാഷ്ട്ര ചോദിക്കുന്നത് അല്ലെ. അങ്ങനെയാണ് നമ്മൾ അധ്യായം തുടങ്ങുന്നത്. അങ്ങനെയാണ് ധൃതരാഷ്ട്രയുടെ ചോദ്യത്തിലൂടെയാണ് നമ്മള് ഭഗവത്ഗീത തുടങ്ങുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു. ഇവിടെ ധൃതരാഷ്ട്ര അടുത്ത് എന്താ പറയണത്, തന്റെ കക്ഷിക്ക് വിജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയൻ പറയുന്നത്. സഞ്ജയൻ നേരിട്ട് പറയാണ്, കാരണം കൂടെയുള്ളത് ആരാണ്, കൃഷ്ണനാണ്. അപ്പൊ അതുകൊണ്ട് വിജയം ആർക്കായിരിക്കും, അർജുനന്റെ കക്ഷിക്ക് ജയിക്കുമെന്ന് ഉറപ്പിക്കാം. അപ്പൊ ഭഗവത്ഗീതയില് 5 പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന് ഭഗവാനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ശാശ്വതമായ കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്. ഈ 5ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ ആരാശ്രയിച്ചാണ് നിൽക്കുന്നത്, ഭഗവാനെ ആശ്രയിച്ചാണ് ഇതെല്ലാം നിൽക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. രൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा, सर्वं कृष्णार्पणमस्तु. ओम तत्सत्. हरे कृष्णा. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. യഥേച്ഛസി തഥാ കുരു എന്നത് എന്താണ് അർത്ഥമാക്കുന്നത്, യഥേച്ഛസി തഥാ കുരു.
ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക. നിനക്ക് എന്താണോ ഹിതമെന്ന് തോന്നുന്നത് അത് ചെയ്യുക എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത പറയണ്ട എന്തെങ്കിലും പറഞ്ഞു ഇല്ല മാതാജി. ഇല്ല. അപ്പൊ നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യാനാണ് ഇവിടെ യഥേച്ഛസി തഥാകുരു എന്നുകൊണ്ട് പറയുന്നത്. പിന്നെ അടുത്തത് എന്താണ്? ഭഗവത്ഗീതയുടെ കാതൽ ഏതാണ്? പൂർണ്ണബോധത്തോടെ ചെയ്യപ്പെടുന്ന സേവനം തന്നെ അത് ജ്ഞാനത്തിന്റെ അതിവേഗമായ നിമിഷം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം. പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം കണ്ടോ? അത് ബുക്കിൽ എവിടെയാന്ന്? 66ാമത്തെ ശ്ലോകം ലാസ്റ്റ്. 66ാമത്തെ ശ്ലോകത്തിലാണ്. ഓക്കെ. ബോധത്തോടെ കൃഷ്ണൻ ചെയ്യപ്പെടുന്ന സേവനം. 877ാമത്തെ പേജില് പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതികോപ്യമായ അംശം. അതാണ് ഭഗവത്ഗീതയുടെ കാതൽ എന്ന് പറയുന്നത്. എങ്ങനെയുള്ളവർക്ക് ഈ ജ്ഞാനം ഉപദേശിക്കരുതെന്നാണ് ഭഗവാൻ പറയുന്നത്? തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും ഭഗവാനോട് അസൂയുള്ളവർക്കും അസൂയുള്ളവർക്കും ഈ ജ്ഞാനം ഉപദേശിക്കാനായിട്ട് പാടില്ല. കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? നേരിട്ടല്ല, ഗുരുവിലൂടെയാണ് ജ്ഞാനം നേടേണ്ടത്. ഗുരുവിലൂടെ ആയിരിക്കണം നമ്മളിത് നേടേണ്ടത്. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? വിശ്വാസിനായ ഒരു ഗുരുവിനെ നിന്നായിരിക്കണം നമ്മളിത് നേടേണ്ടത്. അർജുനനെ പോലെ തന്നെ അല്ലെങ്കിൽ സഞ്ജയനെ പോലെ തന്നെ ഭഗവാൻ അറിയാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഗുരുവിന്റെ കടാക്ഷം കൊണ്ടാണ് അവർക്കത് സാധിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മളിത് നേടാനായിട്ട് ശ്രമിക്കേണ്ടത്.